Welcome back to my channel, Dr. Devi Raj, a channel for life lessons. നമുക്കെല്ലാവർക്കും അറിയാം, മിക്ക കുടുംബങ്ങളിലും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലെ വഴക്കുകളും പിണക്കങ്ങളും സൗന്ദര്യ പിണക്കങ്ങളും ഒക്കെ വളരെ കൂടുതലാണ്. എന്നാൽ പലപ്പോഴും ഇത്തരത്തിലുള്ള സൗന്ദര്യ പിണക്കങ്ങളും വഴക്കുകളും ഒക്കെ നമ്മൾ കുറച്ചു നേരം കഴിയുമ്പോൾ മറക്കും. ജീവിതമായതുകൊണ്ട് തന്നെ പരസ്പരമുള്ള ഇഷ്ടം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പൊറുക്കാറുണ്ട്. പക്ഷെ വഴക്കിടുന്ന സമയത്ത് ജയിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുക, ഒരാളുടെ കുറ്റങ്ങൾ പറയുക, അവർ പണ്ട് ചെയ്തു പോയിട്ടുള്ള കുഴപ്പങ്ങൾ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടുകാരെ തള്ളി പറയുക, ഇങ്ങനെ ജയിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ വിളിച്ചു പറയുന്ന ഒരു പ്രവണത പല കുടുംബങ്ങളിലും ഉണ്ട്. എന്നാൽ അപ്പോഴത്തെ ജയത്തിന് വേണ്ടി നമ്മൾ പറയുന്ന കാര്യങ്ങൾ കുടുംബമായതുകൊണ്ട് തന്നെ നമ്മൾ മറക്കുകയും പിന്നീട് ഇണങ്ങുകയും ചെയ്യും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഇണങ്ങുമ്പോഴും ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരിക്കലും മറക്കാതെ ഇതെല്ലാം മനസ്സിൽ സൂക്ഷിക്കുന്ന മറ്റൊരു ദൃക്സാക്ഷിയുണ്ട്. അതാരാണെന്നറിയാമോ? നമ്മളുടെ കുട്ടികൾ തന്നെ. മാതാപിതാക്കൾ തമ്മിലുള്ള വഴക്കുകൾ കുട്ടികളെ എത്രത്തോളം ബാധിക്കുന്നുവെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ന് എനിക്ക് നിങ്ങളോട് ചർച്ച ചെയ്യാനുള്ള വിഷയവും ഇതുതന്നെയാണ്. മാതാപിതാക്കൾ തമ്മിലുള്ള വഴക്കുകൾ, അവർ തമ്മിലുള്ള അടിപിടികൾ, അല്ലെങ്കിൽ സൗന്ദര്യ പിണക്കങ്ങൾ കുട്ടികളെ എങ്ങനെ ബാധിക്കുന്നു. ഒന്നാമതായി, കുട്ടികൾക്ക് പേരൻസിനോടുള്ള റെസ്പെക്റ്റ് നഷ്ടപ്പെടുന്നതായിട്ട് നമുക്ക് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാതാപിതാക്കൾ തമ്മിൽ വഴക്കുണ്ടാകുമ്പോൾ, തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ ജയത്തിന് വേണ്ടി പല കാര്യങ്ങളും വിളിച്ചു പറയും. ഒരു പക്ഷേ ഹസ്ബൻഡിന് മുമ്പ് പറ്റിപ്പോയിട്ടുള്ള തെറ്റുകൾ, അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വെച്ച് സഫർ ചെയ്ത കാര്യങ്ങൾ, അതല്ലെങ്കിൽ വൈഫിൻ്റെ ഭാഗത്തുണ്ടാകുന്ന മിസ്റ്റേക്കുകൾ, വൈഫിൻ്റെ വീട്ടുകാരുടെ കുറ്റങ്ങൾ, ഇങ്ങനെ പല കാര്യങ്ങളും ഇവർക്ക് പറ്റിയിട്ടുള്ള അബദ്ധങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ദേഷ്യം വരുമ്പോൾ വിളിച്ചു പറഞ്ഞ് ജയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാവും. ഈ സമയത്ത് എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടികളുടെ മനസ്സിൽ അച്ഛനെയും അമ്മയെയും കുറിച്ച്, അച്ഛനും അമ്മയും ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിലുള്ള ചില ഇമേജുകൾ കുട്ടികൾ രൂപപ്പെടുത്തിയെടുക്കുന്നതായിട്ട് കാണാം. വഴക്കിട്ടതിന് ശേഷം തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ മാതാപിതാക്കൾ മറന്നു പോകുമ്പോഴും, ഇവർ പറഞ്ഞ വാക്കുകൾ വെച്ച് അച്ഛനമ്മമാരുടെ ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, പിന്നെ എന്ത് കാര്യങ്ങൾ മാതാപിതാക്കൾ പറഞ്ഞാലും അവരോടുള്ള ഒരു ബഹുമാനം നഷ്ടപ്പെടുന്നതായിട്ടും ആ കേട്ട ഇമേജിൽ മാതാപിതാക്കളെ കാണുന്ന ഒരു പ്രവണത കൂടുന്നതായിട്ട് നമുക്ക് കാണാം. ഇതിൻ്റെ ഏറ്റവും വലിയ ദോഷം എന്താണെന്ന് പറഞ്ഞാൽ, കുട്ടികൾ വളർന്നു വരുന്നതിനനുസരിച്ച് മാതാപിതാക്കൾക്ക് അവരെ സ്ട്രിക്റ്റായിട്ട് കൊണ്ടു ചെല്ലാനായിട്ട്, അല്ലെങ്കിൽ അവരെ കണ്ടീഷൻ ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതായിട്ട് കാണാം. കാരണം ഇത്തരത്തിലുള്ള ദേഷ്യം കണ്ടു വളരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരും വളരെ നല്ല രീതിയിൽ ദേഷ്യപ്പെടുന്നതിനും തർക്കിക്കുന്നതിനും ഒക്കെയുള്ള പ്രവണത വളരെയധികം കൂടുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. അടുത്തതായിട്ട്, കുട്ടികളിൽ ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. മാതാപിതാക്കളോടൊപ്പം വളരെ സന്തോഷമായിട്ടിരിക്കുവാനാണ് എല്ലാ കുട്ടികളും ആഗ്രഹിക്കുന്നത്. അത് ഏത് പ്രായത്തിലുള്ള കുട്ടികളായാലും ശരി, അത് തന്നെയായിരിക്കും അവരുടെ ആഗ്രഹം. എന്നാൽ മാതാപിതാക്കൾ തമ്മിൽ ഇങ്ങനെ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകുമ്പോൾ, അവർ തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഒറ്റപ്പെടൽ ഉണ്ടാകുന്നതായിട്ട് കാണാം. ഈ ഒറ്റപ്പെടൽ കുട്ടികൾക്കൊരു അരക്ഷിതാവസ്ഥ ഉണ്ടാകുന്നതായിട്ടും, അവർ പതുക്കെ പതുക്കെ കുട്ടികൾ അവരിൽ തന്നെ ഒതുങ്ങുന്നതായിട്ടും കാണാം. ഒരു നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. കാരണം ഇത്തരത്തിലുള്ള വാഗ്വാദങ്ങൾ കണ്ടു വളരുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവർക്ക് കുട്ടികളുമൊക്കെ പേരൻസുമായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് കുറഞ്ഞു വരുന്നതായിട്ടും, അതുവഴി കമ്മ്യൂണിക്കേഷൻ കുറഞ്ഞു വരുന്നതായിട്ടും നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു അരക്ഷിതാവസ്ഥ ഫ്യൂച്ചറിൽ അവരെ ഒരുപാട് കുഴപ്പങ്ങളിലേക്ക് എത്തിക്കാനുള്ള സാഹചര്യമാണ് നമ്മൾ കണ്ടുവരുന്നത്. അടുത്തതായിട്ട്, കുട്ടികൾ ഡീവിയേറ്റ് ചെയ്ത് പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇത്തരത്തിൽ കോൺഫ്ലിക്റ്റുകൾ വരുമ്പോൾ കുട്ടികൾ ഒറ്റപ്പെടുന്നുവെന്നും അവർക്ക് കമ്മ്യൂണിക്കേഷൻ ഫാമിലിയുമായിട്ട് കുറവാണെന്നും ഒക്കെ നമ്മൾ പറഞ്ഞു. ഇവിടെ നമ്മൾ കാണുന്നത്, ഇത്തരം വഴക്കുകൾ നടക്കുമ്പോൾ കുട്ടികളുടെ ഒരു ചിന്ത, എങ്ങനെയെങ്കിലും കുറച്ച് സമാധാനം കിട്ടിയാൽ മതിയായിരുന്നു, ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ തന്നെ നമ്മൾ ഏതൊരു വ്യക്തിയെ എടുത്ത് നോക്കിയാലും വഴക്കുള്ള ഒരു അന്തരീക്ഷത്തിൽ അധിക സമയം നിൽക്കാൻ നമ്മൾ ആരും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കുട്ടികൾ പുറത്തുനിന്നുമുള്ള ബന്ധങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായിട്ടും സമാധാനം കണ്ടെത്തുന്നതായിട്ടും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കുട്ടികൾക്ക് അഡിക്ഷൻ കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ വഴക്കുകൾ നടക്കുന്ന സമയത്ത് മൊബൈൽ ഫോണിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന കുട്ടികളുണ്ട്. എങ്ങനെയെങ്കിലും ആ ഭാഗത്ത് നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഏത് രീതിയിൽ അവർക്ക് ആശ്വാസം കിട്ടുമോ ആ ലെവലിലൊക്കെ, അത് ശരിയോ തെറ്റോ എന്ന് ചിന്തിക്കുന്നതിനപ്പുറം, ആ ലെവലിൽ ആശ്വാസം കണ്ടെത്തുക എന്നുള്ളതിൽ മാത്രം അവർ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാം.
അടുത്തതായിട്ട് കുട്ടികൾക്ക് പേരൻസുമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് കുറയുകയും ഡിപ്രസീവ് മൂഡ് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുകയും ചെയ്യുന്നതായിട്ട് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞു കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ആ ഒരു ഒറ്റപ്പെടൽ ഉണ്ടാവും, അവർ പുറത്ത് സമാധാനം കണ്ടെത്തും എന്നൊക്കെ. ഇവിടെ നിന്നും നമ്മൾ നോക്കുമ്പോൾ ആ ഒരു പേരൻസുമായിട്ടുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ കുറയുന്നത് കൊണ്ട് തന്നെ അറ്റാച്ച്മെൻറ്റ് കുറഞ്ഞു വരുന്നു. പേരൻസിന് കുട്ടികളെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. എസ്പെഷ്യലി അഡോളസൻസ് ഏജിലൊക്കെ എത്തുന്ന സമയമാകുമ്പോൾ ഫുള്ളൊരു കൺട്രോൾ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വരും. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ കുട്ടിയോട് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ കാണിച്ചു കൊടുത്ത ആ ഒരു തർക്ക സ്വഭാവം കൊണ്ട് തന്നെ നമ്മളെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നതായിട്ടും നമുക്ക് കാണാം. അപ്പോൾ അറ്റാച്ച്മെൻറ്റ് ഇങ്ങനെ കുറഞ്ഞു വരികയും നേരത്തെ പറഞ്ഞ പോലെ ഒറ്റപ്പെടലുള്ളത് കൊണ്ട്, കമ്മ്യൂണിക്കേഷൻ കുറവായതുകൊണ്ട് തന്നെ, ഒരു ഫിയർ ഉള്ളത് കൊണ്ട്, ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ഉള്ളത് കൊണ്ടൊക്കെ തന്നെ ഫ്യൂച്ചറിൽ ഒരു ഡിപ്രസീവ് മൂഡ് ഉണ്ടാവാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. അടുത്തത്, ഈ കുട്ടികൾക്ക് ഗോൾസ് വളരെ കുറവായിരിക്കും. ഒരു ലക്ഷ്യബോധമില്ലാത്ത കുട്ടികൾ എന്തുകൊണ്ടാണ് ലക്ഷ്യബോധമില്ലാതെയാവുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ വാഗ്വാദങ്ങളിൽ മുഴുകുമ്പോൾ, അല്ലെങ്കിൽ തമ്മിൽ തമ്മിൽ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാൻ ശ്രമിക്കുമ്പോൾ, പൂർണ്ണതയില്ലായ്മ കണ്ടുപിടിക്കാൻ ശ്രമിക്കുമ്പോൾ, ഈ കുട്ടികൾ അവരുടേതായ ഒരു പുതിയ ഐലൻഡിൽ തന്നെ ജീവിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നു. അവരുടെ തന്നെ ഒരു സ്പേസ് കണ്ടുപിടിക്കുന്നു. ആ സ്പേസിൽ അവർ കംഫർട്ടബിൾ ആയിട്ട് ജീവിക്കുന്നു. ഈ സമയത്ത് അവർക്ക് വളരെ വലിയ ലക്ഷ്യബോധങ്ങളൊന്നും ഉണ്ടാവുകയില്ല. കാരണം മാതാപിതാക്കൾക്ക് ജീവിതത്തിൽ തന്നെ ഒരു ലക്ഷ്യബോധമില്ല. അവരെ കണ്ടു വളരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെ കൃത്യമായി മോണിറ്റർ ചെയ്യാൻ ആളില്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് ഉയർന്ന ലക്ഷ്യങ്ങളെക്കുറിച്ച് സ്ഥിരമായി നിരന്തരം പറഞ്ഞു കൊടുക്കുവാനോ, അല്ലെങ്കിൽ അവരെ ഇൻസ്പയർ ചെയ്യാനോ നമ്മളെ കൊണ്ട് കഴിയാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ആ ഇൻസ്പയർ ചെയ്യുന്ന വ്യക്തിക്ക് കുട്ടിക്ക് വളരെ വലിയൊരു ഇൻഫ്ലുവൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അത്തരം കുട്ടികളിൽ ഇത്തരത്തിലുള്ള ഗോളുകൾ വളരെ കുറവായിരിക്കും, അല്ലെങ്കിൽ അവർ കൃത്യമായ ലക്ഷ്യത്തിലെത്താനുള്ള സാധ്യതകൾ വളരെ കുറവായിരിക്കും എന്ന് തന്നെ പറയാം. എല്ലാ പേരൻസും പറയുന്നു തങ്ങൾ അവരവരുടെ മക്കൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതെന്ന്. എന്നാൽ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന ഈ മാതാപിതാക്കൾ ഒന്നറിയുന്നില്ല, നമ്മുടെ കുട്ടികൾ എപ്പോഴും നമ്മളെ തന്നെയാണ് കോപ്പി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ തർക്കിക്കുമ്പോൾ, നമ്മളിങ്ങനെ ജയിക്കാൻ വേണ്ടി മത്സരിക്കുമ്പോൾ, വാഗ്വാദങ്ങളിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ, ഇത് കണ്ടു വളരുന്ന നമ്മുടെ കുട്ടിയും നമ്മളെ അനുകരിക്കുകയും നമ്മളുടെ തന്നെ മോഡലുകളായി പതിപ്പുകളായി മാറുകയും ചെയ്യാനുള്ള സാധ്യതയല്ലേ നമ്മൾ കണ്ടുവരുന്നത്. അതിനപ്പുറത്ത് നിന്ന് മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന മാതാപിതാക്കൾ എത്രയോ വർഷങ്ങൾക്ക് ശേഷം കുഞ്ഞുങ്ങളുടെ സ്വഭാവത്തിൽ മാറ്റമുണ്ടാകുമ്പോൾ, തങ്ങളുടെ നിയന്ത്രണത്തിൽ വരാതിരിക്കുമ്പോൾ ഒരുപാട് ദുഃഖിക്കുന്നതായിട്ടും, ഇത്രയൊക്കെ ഞാൻ ചെയ്തിട്ടും എൻ്റെ കുഞ്ഞിങ്ങനെയായി പോയല്ലോ എന്ന് പരിതപിക്കുന്നതും കാണാൻ സാധിക്കും. നിങ്ങൾ ഇത്രയേറെ ചെയ്തു എന്ന് പറയുമ്പോൾ ഒരു കാര്യം മാത്രം ആലോചിക്കുക, ആവശ്യമുള്ളതാണോ ചെയ്തത്, അതോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണോ എന്നുള്ളത്. ആവശ്യമുള്ള ഭക്ഷണം നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവാം, വസ്ത്രം കൊടുത്തിട്ടുണ്ടാവാം, സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവാം. എന്നാൽ ഏറ്റവും ആവശ്യം എന്ന് പറയുന്നത് കുട്ടിയെ ഒരു നല്ല വ്യക്തിയാക്കി മാറ്റുക എന്നുള്ളതാണ്. അതിനാവശ്യം എപ്പോഴും നിങ്ങളുടെ ഒരൊറ്റ ചിന്ത മാത്രമാണ്, എൻ്റെ കുട്ടി എപ്പോഴും എന്നെ കണ്ടാണ് പഠിക്കുന്നത് എന്നുള്ള വാസ്തവം മനസ്സിലാക്കുക എന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നോട്ടിഫിക്കേഷനായി ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഇനി മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു സോ മച്ച്.